ഇതാണ് ഞങ്ങളുടെ സുന്ദരി. ഇവൾക്ക് ബിസ്ക്കറ്റും റസ്കും ഒക്കെയാണ് കഴിക്കാൻ ഇഷ്ടം. ഇവള് ഞങ്ങളെ ഒരുപാട് നാൾ കൂടിയാ കണ്ടത്. എന്നിട്ടും അവള് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു. ഞാനും എൻ്റെ വാവ എപ്പോഴും ഇവളുടെ കൂടെ ഇരുന്ന് കളിക്കും. ഞാൻ എപ്പോൾ സുന്ദരി എന്ന് വിളിച്ചാലും അപ്പം എൻ്റെ അടുത്തോട്ട് ഇവള് വരും. സുന്ദരി ഇങ്ങോട്ട് വാ, സുന്ദരി വാ വാ വാ. ഞങ്ങൾ തിരിച്ച് ദുബായിലോട്ട് പോകുമ്പം ഇവളെ ഞങ്ങൾ കുറേ മിസ് ചെയ്യും. അവൾക്ക് ഞങ്ങളെ മിസ് ചെയ്യുമായിരിക്കും. എൻ്റെ ചക്കര സുന്ദരി.